Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Krishna ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം ആദ്യം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ത്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. അനന്ത കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ആദ്യത്തെ ചാപ്റ്റർ തന്നെയാണ്. അത് നമ്മൾ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. നമ്മുടെ വേറൊരു പോയിന്റ് കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബ് കാണുന്നവര് ഒന്ന് ആ കമന്റ്സിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് ടൈപ്പ് ചെയ്തിടാം. അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് അറ്റൻഡൻസും കിട്ടും ഓട്ടോമാറ്റിക് ആയിട്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ നമ്മൾ ഒരു ഭഗവാന്റെ ഒരു കാര്യം കേൾക്കല്ലേ, നമ്മളൊരു ഹരേ കൃഷ്ണെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും, ആരാ യൂട്യൂബ് കാണുന്ന വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ. അപ്പൊ ഇന്ന് നമ്മള് അധ്യായം 1 അതിലത്തെ കാര്യങ്ങളാണ്. നമ്മൾ ഇന്നലെ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ പതുക്കെ ശ്ലോകങ്ങളിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അതിൽ ആദ്യം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം പ്രഭാത് സ്വാമി ആരാണെന്നും പ്രഭാത് സ്വാമിയുടെ എവിടെ നിന്നാണ് ഈ ഭഗവത് എവിടെ നിന്നാണ് വ്യാഖ്യാനങ്ങൾ രചിക്കുക,
പ്രഭാസ്വാമി ആണെങ്കിൽ എന്താ ചെയ്തത്, ആചാര്യന്മാര് അവര് തന്നെ പല രീതിയിലും വ്യാഖ്യാനങ്ങളുള്ള ഇത് തന്നെ ഒന്നും കൂടെ അതിൽ നിന്നുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട്, അതങ്ങനെ ആചാര്യന്മാരെ എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കുക. അവരെന്താണ് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അവരിങ്ങനെ വ്യാഖ്യാനിച്ച് നമുക്ക് തരാണ് ചെയ്യുന്നത്. അത് പക്ഷെ എന്താണ്, ഭക്തിയുടെ ആ പാർട്ട് എടുത്ത് കളയില്ല. ഭക്തിനെ ബേസ് ചെയ്തിട്ട് തന്നെ ബാക്കിയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ളൂ. ചിലപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഉദാഹരണങ്ങളൊക്കെ അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് അത് സംഭവിച്ചു വരുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് പ്രഭാസ്വാമി 4 ആചാര്യന്മാരെ ആയ വ്യാഖ്യാനങ്ങളാണ് കൂടുതൽ കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞ ശ്രീ ബലദേവ വിദ്യാഭൂഷൺ, ശ്രീ വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ, ശ്രീ സീതരസ്വാമി, ശ്രീ രാമാനുജാര്യാചാര്യ. പിന്നെ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിത് കേൾക്കുമ്പോൾ അതിനൊരു പല രീതിയിലുള്ള പല സൈഡിൽ ആത്മീയ ലെവലിലുണ്ട്, ഭൗതിക ലെവലിലുണ്ട്. ഭൗതിക ലെവലിൽ ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം, നമ്മള് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഇൻട്രാക്ഷൻ തോന്നും, ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കോൺസെൻട്രേഷൻ പോകും. അപ്പൊ ഓൺ ചെയ്യാൻ പറ്റാവുന്നവര് ഓൺ ചെയ്ത് വയ്ക്കും. ആത്മീയത കാര്യം ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് കുറച്ചും കൂടെ നമുക്ക് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും. അത് ഹരേ കൃഷ്ണ. അപ്പൊ അത് രാമാനുജാര്യന്റെ. അപ്പൊ അതിൽ പറയുന്നത് 4 ഇതിന് പിന്നെ ഭഗവതിനെ പറ്റി പറയുമ്പോൾ എന്താണ്, നമുക്ക് 700 ശ്ലോകങ്ങളുണ്ട്. ടോട്ടലായിട്ട് 700 ശ്ലോകങ്ങളുണ്ട്. അതില് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞത് 574 ശ്ലോകങ്ങളാണ്. അർജുനൻ പറഞ്ഞ 84 ശ്ലോകങ്ങളാണ്. സഞ്ജയൻ പറയുന്നത് 41 ശ്ലോകങ്ങളാണ്. ധൃതരാഷ്ട്ര പറയുന്നത് ഒരൊറ്റ ശ്ലോകയെ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ, ജനറൽ ആയിട്ട് പറയുമ്പോൾ. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവേണ്ടത് എന്താണ്, കാരണം ഉപദേശങ്ങളാണ് ഇതിൽ കൂടുതൽ. ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഇതില് കൂടുതൽ വരുന്നത്. അർജുനന്റെ ചോദ്യങ്ങളിലും കൂടുതൽ ഭഗവാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ആണ് കൊടുക്കുന്നത്. അത് തന്നെ ശ്രദ്ധിച്ചാൽ ആദ്യം കൂടുതൽ ചോദ്യങ്ങൾ അർജുന ആദ്യ ഘട്ടങ്ങളിൽ, അതായത് നമ്മളെ ശ്ലോകങ്ങൾ മുന്നോട്ടും ആദ്യ ഘട്ടങ്ങളിലാണ് കൂടുതൽ അർജുനന്റെ ചോദ്യങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ഭഗവാന്റെ ആൻസേഴ്സ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളാണ്. അപ്പൊ ആദ്യമായിരിക്കും സാധാരണ രീതിയിൽ ഒരു ആത്മീയ വിദ്യാർത്ഥികൾ പല സംശയങ്ങൾ വരുന്നത്. അപ്പൊ ജനറൽ ആയിട്ടുള്ള സംശയങ്ങൾ ചോദ്യം അതിന് ഇൻവോൾവ് ആവുന്നതോടുകൂടി എന്താണ് പിന്നെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളും അതേപോലെ തന്നെ ആദ്യം നമുക്ക് പല കാര്യങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ് അത് മനസ്സിലായ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ, ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്തിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇതിലെ വേറൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഉദ്ദേശം. പിന്നെ അതേപോലെ തന്നെ സഞ്ജയന് 41 ശ്ലോകങ്ങള്. കാരണം എന്ന് വെച്ചാൽ പരിപൂർണ ഭക്തനാണ് സഞ്ജയൻ, അല്ലെ? അപ്പൊ ഒരു ഭക്തന്റെ സഹായം കൂടെ നമുക്ക് അതിൽ നിന്ന് ആവശ്യമാണ്. ധൃതരാഷ്ട്രം എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്കറിയാം സ്വന്തം കാര്യം മാത്രമാണ്, അല്ലെ? അപ്പൊ അങ്ങനത്തെ വ്യക്തികൾക്ക് അധികം ചോദ്യങ്ങൾ ഉണ്ടാവില്ല, അവർക്ക് അവരുടേതായ കാര്യം. അതാണ് ധൃതരാഷ്ട്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 4 സെക്ഷൻ ആയിട്ട് ജനറൽ ആയിട്ട് തിരിക്കുമ്പോ 4 പാർട്ടായിട്ട് വരുന്നുണ്ട്. ഒന്ന് ഭഗവാൻ പറഞ്ഞത് 574 ശ്ലോകങ്ങൾ, അർജുനൻ 84, സഞ്ജയൻ 41, ധൃതരാഷ്ട്രൻ 1 ശ്ലോകമാണ് ചോദിച്ചിട്ടുള്ളത്. ആ ശ്ലോകം തന്നെ ഫസ്റ്റ് ആണ്. ഇതിനൊട്ടാണ് തുടങ്ങുന്നത് തന്നെ. ശരിക്കും ഭഗവത്ഗീത തുടങ്ങാൻ കാരണം അതിലെന്താണ് പറഞ്ഞത്, ധൃതരാഷ്ട്ര വായിച്ച് പറയുമ്പോൾ എന്താണ് ഫസ്റ്റ് പറയുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദ യുത്സവ മാമക പാണ്ഡവ ചൈവ കിമ കുർവത സഞ്ജയ. അപ്പൊ ധർമ്മക്ഷേത്രേ എന്ന് പറയുന്നത്, അപ്പൊ അവിടെ പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സവരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒറ്റ പോയിന്റിന് അത് ഭഗവത്ഗീത തുടങ്ങണം. നമ്മൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭഗവത്ഗീത തുടങ്ങുന്ന ധർമ്മം. ഈ ധർമ്മം ഉണ്ടെങ്കിലോ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. വളരെ ഫസ്റ്റ് പോയിന്റിൽ അതിന് തന്നെ ഭഗവത്ഗീത പോയിന്റ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. ഓരോ വാക്കുകളും അതേപോലെ എന്താ പറയാ, ഓരോ അക്ഷരങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ജനറൽ ആയിട്ട് വളരെ സമയം പറഞ്ഞില്ലേ, സർവധർമ്മ പരിത്യജ, എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കാന്നാണ് ലാസ്റ്റ് ഭഗവാൻ പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ആ സാധനം പിന്നീട് ഒന്നും കൂടെ ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാവാ, എല്ലാ ധർമ്മങ്ങളാണ് ഉപേക്ഷിക്കാൻ പറയുന്നത്, അധർമ്മല്ല. അങ്ങനെയാണ് ഓരോ വേർഡുകളും അത് നമ്മൾ ഭഗവത്ഗീത 1 പ്രാവശ്യം 2 പ്രാവശ്യം 10 പ്രാവശ്യം കൊണ്ട് വായിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്തത്. നമ്മൾ എത്ര അധികം വായിക്കുന്നതോ അത്ര അതിന്റെ ഇൻഫോർമേഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് ഭഗവത്ഗീത ഒരു ദിവസം പഠിച്ചു തീർന്നു, ഇല്ല കഴിഞ്ഞു. ചിലർ ചോദിക്കും, ഇത്ര എന്തുണ്ട് പഠിക്കാനുള്ളത്, ഇതിലൊന്നും ഇല്ലല്ലോ, ഒരു ബുക്കല്ലേ ഉള്ളൂ. അതല്ല, ഒരു ബുക്കല്ലേ, ഇത് ഭഗവാന്റെ ഉപദേശമാണ്. അത് നമ്മൾ എങ്ങനെ എടുക്കുന്നത് അതിനനുസരിച്ച് അതിന്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും. ജനറൽ ആയിട്ട് ആൾക്കാർക്ക് ജനറൽ ആയിട്ട് ഒരു നോളജ് കിട്ടും, അതിന്റെ അപ്പുറത്തേക്ക് കടക്കുന്നവർക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള നോളജ് ഉണ്ട്. എല്ലാതും ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്.
അതാണ് പ്രത്യേകത. അപ്പൊ ഈ ധർമ്മം എന്നുള്ള വേടിയിൽ നിന്ന് തന്നെയാണ് ഭഗവത തുടങ്ങുന്നത് തന്നെ. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. ധർമ്മം ഇല്ലാത്തിടത്തോളം കാലം ഭഗവാൻ അവിടെ ഉണ്ടാവില്ല. ധർമ്മത്തെ തന്നെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ വരുന്നത് തന്നെ. അപ്പൊ അതാണ് ഫസ്റ്റ്. അപ്പൊ അത് ധൃതരാഷ്ട്രർക്കും അറിയാം, ആ ധർമ്മം തന്നെയാണ് വിജയം എന്ന്. പക്ഷെ എന്നാൽ എന്താണ് എന്റെ സെൽഫിഷ്നെസ്, എന്റെ ആ സെൽഫിഷ്യസ് കാരണം കൊണ്ടാണ്. കാരണം എന്റെ എന്ന് തന്നെ പറയുന്നത് അല്ലേ, ഹേ സഞ്ജയ പുണ്യസാഗുരു ക്ഷേത്ര യുദ്ധോത്സവരായി ഒന്നിച്ചൂടി എന്റെ മക്കൾ, ഈ എന്റെ എവിടെ വന്നോ അവിടെ ഭഗവാൻ എത്തില്ല. എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് സഞ്ജയനോട് ചോദിക്കുന്നത്. കാരണം സഞ്ജയനെ അറിയാം, സഞ്ജയനെ അങ്ങനത്തെ കാണാനുള്ള അവിടുത്തെ യുദ്ധരംഗങ്ങള് കാണാനുള്ള ആ ദിവ്യ ദൃഷ്ടി ആര് കൊടുത്തിട്ടുണ്ട്? വേദവ്യാസം കൊടുത്തിട്ടുണ്ട് അല്ലെ, വേദവ്യാസം കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ ഒരു ഗുരുവിന്റെ കൂടിയാണ് ഒരു ശിഷ്യന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് ഗുരു സാക്ഷാൽ പരബ്രഹ്മ എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമുക്കറിയാം അല്ലെ. അത്ര ഇമ്പോർട്ടൻസ് ആണ്. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന്റെ ഒരു കടാക്ഷമില്ലാതെ നമുക്കൊന്നും, നമുക്കല്ലാതെ അന്ധകാരമായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഗുരു എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ലെവലിലാണ് നമുക്ക്. അപ്പൊ ഗുരുവിൽ കൂടിയാണ് സഞ്ജയനായ ശക്തി കിട്ടുന്നതും പിന്നെ ആ സഞ്ജയൻ അത് വിവരിച്ചു കൊടുക്കുന്നതും. നമുക്കറിയാം എല്ലാ ഇവൻ ഭഗവാന് തന്നെ ആചാര്യന്മാരുണ്ട്, സന്ദീപിന മുനി അല്ലെ, അങ്ങനെ. അപ്പൊ മറ്റേ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് വശിഷ്ഠൻ, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഗുരുവില്ലാതെ, അത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ചിന്താഗതി ഉണ്ട്, ആൾദൈവങ്ങൾ എന്നുള്ള ചിന്താഗതി. ആൾദൈവം വേറെ, ഗുരു വേറെ, ഇത് രണ്ടാണ്. അത് ആദ്യം നമ്മളെ മനസ്സിലാക്കി. ഇത് ഭഗവാന്റെ ആ ഗുരു പരമ്പര അല്ലെ, ഗുരു എന്ന് പറയുമ്പോ അല്ലെങ്കിൽ ആചാര്യൻ എന്ന് പറഞ്ഞ ആചരിക്കുന്ന വ്യക്തിയാണ് അല്ലെ. അപ്പൊ അതിൽ കൂടെയാണ് നമ്മൾ കടക്കേണ്ടത്. അപ്പൊ അത് പറഞ്ഞു വന്നപ്പോ അത് പറഞ്ഞാണ്. അപ്പൊ എന്താണ്, സഞ്ജയനോട് ചോദിക്കുകയാണ് ധൃതരാഷ്ട്രര് അവിടെ കൂടിയിരിക്കുന്ന മീൻസ് മക്കളും പാണ്ഡവത്തിലൊക്കെ എന്താ ചെയ്തെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വ്യാസ ശിഷ്യനായിരുന്നു സഞ്ജയൻ. നമുക്ക് പറഞ്ഞ പോലെ വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിലെ രംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഒരു ഗുരുവിന്റെ കടാക്ഷം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഒരു ശിഷ്യന് ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ അല്ലെ. നമുക്കറിയാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ അറിയാം, ഭൗതികതയിലാണെങ്കിൽ അറിയാം, ടീച്ചറെ ഇതില്ലെങ്കിൽ, ഒരു ടീച്ചർ നന്നായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അധികം വിദ്യാഭ്യാസം ഉണ്ടാവില്ല അല്ലെ. അതേ രീതി അതേപോലെ തന്നെ ഗുരുവിനെ പറയുമ്പോൾ, ഗുരു എന്ന് പറയുമ്പോൾ തന്നെ സത്യം കണ്ട വ്യക്തിയാണ്. സത്യത്തെ മനസ്സിലാക്കിയ വ്യക്തിക്ക് മാത്രമേ ആ സത്യം എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പൊ ആ ശക്തി, അപ്പൊ എന്താണ് ഗുരു എന്താണ്, തന്റെ എല്ലാ ശക്തികളും ആ ശിഷ്യന് കൊടുത്തിട്ടുണ്ടാവും. വേറെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗുരുവിനുണ്ടായ തെറ്റുകുറ്റങ്ങളെല്ലാതും മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഞാൻ ഈ വഴി കൂടെ വന്നപ്പോ എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ ശിഷ്യൻ ആ വഴി കൂടെ കടക്കാൻ പാടില്ല. അത്രയും റെഡിമെയ്ഡ് ആയിട്ടാണ് നമുക്ക് ഓരോ ആൻസേഴ്സും തരുന്നത്. അതാണ് നമ്മളെ പ്രത്യേകത. അവരുടെ ജീവിതം മുഴുവനും സമർപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ആ നെറ്റ് ഷെൽ എന്ന് പറഞ്ഞ പോലെ അത്രയും മൈന്യൂട്ട് ആ ക്രീമാണ് അതിന് നമുക്ക് എടുത്ത് തരുന്നത്. അതാണ് ആചാര്യന്മാരെ ആ ലാളിത്യം, അവരെ ആ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അതെങ്കിലും നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ ആ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം അത്രയായിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ശരിക്കും ആര് കൊടുത്തത്, ആചാര്യനായ വ്യാസദേവൻ ആര് കൊടുക്കുന്ന, സഞ്ജയന് കൊടുക്കാണ് ആ ദിവ്യശക്തി. കാരണം യുദ്ധരംഗത്തിലിരുന്ന് യുദ്ധത്തിലെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയെ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തെ കളകൾ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരെ ദുരാധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്നും വ്യക്തമാക്കുന്നതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ധൃതരാഷ്ട്രർക്ക് തന്നെ അറിയാം. കാരണം ധർമ്മമില്ലാത്തോടത്ത് വിജയം ഉണ്ടാവില്ല. എന്നാലും എനിക്ക് ആഗ്രഹം, ഞാൻ പരീക്ഷയ്ക്കൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും എനിക്ക് പരീക്ഷ പാസ്സാവണം എന്നുള്ള ഒരു ചിന്താഗതി. അത് തന്നെയാണ് ശരിക്കും ധൃതരാഷ്ട്രർക്ക് അവിടെ സംഭവിക്കുന്നത്. എന്നാലും എനിക്ക് ജയിക്കണം, മനസ്സിലായി. അപ്പൊ അത് നടക്കില്ല എന്നറിയാം. അപ്പൊ ഇത് ആൾറെഡി, കാരണം അതിന് പല കാര്യം, കുരുക്ഷേത്രം, അത് അവിടെ ആ കുരുക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ധർമ്മമേ വിജയിക്കുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്, അത്ര പുണ്യഭൂമിയിലാണ്. പുണ്യഭൂമിയിൽ അധർമ്മങ്ങൾ വിജയിക്കില്ല എന്ന് ആൾക്കാരെ ധൃതരാഷ്ട്രർക്ക് അറിയാം. അതാണ് പ്രത്യേകത. എന്നാലും ആഗ്രഹിക്കുകയാണ്. അതാണ് ഭൗതികതര അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ പറയില്ല ഭൗതികതര അറ്റാച്ച്മെന്റ്. നമുക്കറിയാം നമ്മൾക്ക് ജനിച്ചാൽ മരണമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഇത് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ ചിന്തിച്ചാലും ധർമ്മത്തിലെ വിജയമുണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും ഞാൻ ജയിക്കണം. ഞാൻ മരിക്കുന്നറിയാം, ഞാൻ ജനിക്കുമെന്നും അറിയാം, പക്ഷെ എന്നാലും അത് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഈ സുഖം, ഭൗതിക സുഖം, അത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് അല്ലെ. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രനെ ശപിച്ചിട്ട് ഇന്ദ്രനെ ഒരു ശാപം കിട്ടാണ്. ഇന്ദ്രനെ ശാപം കിട്ടിയിട്ട് ഭൗതിക ലോകത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ ഇന്ദ്രൻ പന്നിയായിട്ടാണ് ജനിക്കുന്നത്. അങ്ങനെ ശാപമോഷം കിട്ടിയിട്ട് ലാസ്റ്റ് തിരിച്ചു പോകുന്ന സമയത്ത് ഇന്ദ്രന് വരാൻ പറ്റുന്നില്ല. കാരണം പന്നിക്കുട്ടികളൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോരാന്ന് വെക്കണം. അതാണ് ഭൗതികരായ മായരായ ബന്ധനം എന്ന് പറയുന്നത്. അതാണ് എന്റേത് എന്നുള്ള ചിന്താഗതി നമുക്ക് വരണം. എന്റേത് അതാണ് നമ്മളിപ്പോ കാർത്തിക മാസം നമ്മൾ നടക്കുകയാണ്. നമുക്കറിയാം കാർത്തിക മാസത്തിന് ആ ബന്ധനത്തെ ഭഗവാനെ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്ന ഒരു ലീലയാണ് ഇപ്പൊ നടക്കുന്നത്. ഈ കാർത്തിക മാസം എന്ന് പറയുന്നത് പലർക്കും അറിയായിരിക്കും. അതെന്നാണ് ഈ ബന്ധനാണ്. ആ ലീല തന്നെയാണ് ഭഗവാൻ. ബന്ധനത്തിൽ നിന്ന് നമ്മൾ അഴിക്കണമെങ്കിൽ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ എന്താണ് ചുരുക്കി പറഞ്ഞ ഇത്രയുള്ളൂ. സംഭവിക്കുന്നത് ആ ബന്ധനം നമ്മളിലുള്ളതാണ്. ഇതൊക്കെ ധർമ്മമാണെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് എന്റെ കാര്യം ചെയ്യിക്കണം എന്നുള്ള ചിന്താഗതി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകത്തിൽ സഞ്ജയൻ പറയണാണ്, ഒരു സെക്കൻഡ് ഞാൻ ഇതൊന്നുകൂടെ 1-2 പോയിന്റ്സ് കൂടെ പറയാം. ഇതില് 1-2 പോയിന്റ്സ് എന്ന് പറഞ്ഞത് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്ന് പറയുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ധർമ്മം, അത് പറഞ്ഞ പോയിന്റ് ആണ്. ഓക്കെ കൂട്ടാളെ, ഓക്കെ ശരി, താങ്ക് യു. അടുത്തത് സഞ്ജയ് ഉവാച, സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്ന പോയിന്റ് ആണ് ദൃഷ്ടു പാണ്ഡവാനീകം വ്യൂഢോ ദുര്യോധനസ്തത ആചാര്യമുപസംഗമ്യ രാജവചനമബ്രവീത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജ് ആചാര്യന്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്താണ് യുദ്ധരംഗം കാണാണ് ആര്? സഞ്ജയൻ അല്ലെ. അപ്പൊ സഞ്ജയൻ കാണുമ്പോൾ എങ്ങനെ പാണ്ഡുപുത്ര സൈന്യമുണ്ട്, അതുപോലെ തന്നെ കൗരവര സൈന്യമുണ്ട്. 2 സൈന്യങ്ങൾ നിൽക്കാണ്. അപ്പൊ സൈന്യത്തിൽ നിൽക്കുന്ന സമയത്ത് ആര് ചെന്ന് പറയാണ്? ദുര്യോധനൻ പാണ്ഡുപുത്രന്മാരുടെ യുദ്ധസജ്ജീകരണങ്ങള് ആചാര്യനാരാണ്? ദ്രോണാചാര്യർ അല്ലെ. ദ്രോണാചാര്യനോട് ചെന്ന് പറയാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. അങ്ങനെ പിന്നീട് വർണ്ണിക്കാണ്. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കും. ഹരേ കൃഷ്ണ ഞാൻ പറയണ ഇപ്പൊ സ്പീഡ് ഓക്കെ ആണോ? സ്ലോ ചെയ്യണോ? അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് അതാണ് നമ്മള് എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പൊ നമുക്കൊരു അറ്റൻഷൻ കിട്ടും ബേസിക് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ ശരി. അപ്പൊ അത് പറയുന്നത് സഞ്ജയൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ദുര്യോധനൻ ചെന്നിട്ട് ആചാര്യനെ കാണാണ്. അപ്പൊ ജനനം മുതൽക്ക് തന്നെ അന്ധനായിരുന്നു ധൃതരാഷ്ട്രൻ. നിർഭാഗ്യവശാൽ അധ്യാത്മ വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. കാരണം ആൾക്ക് വിജയിക്കില്ല എന്നറിയാം, എന്നാലും ആഗ്രഹമാണ്. കാരണം താൻ തന്നെ എന്താണ് ജനനം മുതൽക്ക് തന്നെ അന്ധനായിരുന്നു ധൃതരാഷ്ട്രൻ. പക്ഷെ എന്താണ് അതേപോലെ തന്നെ ആത്മീയ വീക്ഷണവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. 2 നഷ്ടമാണ്, ഭൗതികതയും പോയി ആത്മീയതയും പോയി ആ വ്യക്തിക്ക്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ് തന്റെ പുത്രന്മാര് വളരെ അപൂർവം അങ്ങനെ സംഭവിക്കുള്ളൂ അല്ലെ. അവരും എന്താണ് അന്ധരായി മാറണം. അന്ധരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആത്മീയമായിട്ട് അന്ധരാണെന്ന് അറിയാം. പക്ഷെ എന്നിരുന്നാൽ എന്റെ എന്നുള്ള ചിന്താഗതി ധൃതരാഷ്ട്രർക്കുള്ള കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. തോൽക്കുന്ന അറിയാം, എന്നാലും ഞാൻ ജയിക്കും. ആ ചിന്താഗതിയാണ് ധൃതരാഷ്ട്രർക്കുള്ളത്. ഓക്കെ അടുത്തത് 3-ാമത്തെ ശ്ലോകം. പശ്ചാദം പാണ്ഡപുത്രാണാമാചാര്യം മഹിതിം ചമം വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതേ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിവെച്ചിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ പറയാണ്, ആരോട് പറയുന്ന? ആചാര്യനോട്, അത് ദ്രോണരോട് ദുര്യോധനൻ പറയാണ് അങ്ങ് നോക്കിയേ. കാരണം ഇത്രയും ബുദ്ധിശാലിയാണ് ദ്രുപദൻ. ദ്രുപദൻ എന്ന് പറയുമ്പോ അത് നമുക്കറിയാം പാണ്ഡവ സൈന്യത്തിന്റെ പറയില്ലേ, പാണ്ഡവ സൈന്യത്തിന്റെ സൈന്യാധിപൻ. അപ്പൊ നമുക്കറിയാം ദ്രുപദന്റെ കഥ നമുക്കറിയാം. ദ്രുപദപുത്രൻ എന്നാണ് പറഞ്ഞത്. അതെന്താണ്? ശരിക്കും ദുര്യോധൻ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയല്ല. നമ്മൾ വിചാരിക്കും, കാരണം ദുര്യോധനെ അറിയാം. ദ്രുപദൻ എന്ന് പറയുമ്പോൾ ആരെപ്പറ്റി? ശരിക്കും ശത്രുവിനെ പറ്റി ആചാര്യന് ഓർമ്മ വരും. അത് ചില സമയത്ത് ചില വേർഡുകൾ നമ്മൾ ഉപയോഗിക്കാന്ന് പറയില്ലേ,
അതാണ് അവിടെ ദുര്യോധനൻ ചെയ്യുന്നത്. ദ്രുപദപുത്രൻ, ദ്രുപദൻ എന്ന് പറയുമ്പോൾ ശരിക്കും ദ്രോണറിന്റെ ശത്രുവാണ്. അതിന്റെ കഥ നമുക്കറിയാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോണില്ല. അപ്പൊ അപ്പൊ അങ്ങ് തന്നെയാണ് ഏറ്റവും രസം എന്നതല്ല, ഈ ദ്രുപദപുത്രന് ഈ ധനുർവിദ്യ പഠിപ്പിച്ചു കൊടുത്തതും ആരാണ്? ദ്രോണരാണ്. അപ്പൊ അങ്ങ് ഒരു തെറ്റ് ചെയ്ത് ഇനിയും അങ്ങ് തെറ്റ് ചെയ്യരുത് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയണം. ഒന്ന് ദ്രുപദപുത്രൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങക്ക് ഇത്തരം പ്രശ്നം ഉണ്ടാവും, നാളെ എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടടക്കം അങ്ങ് അത് വിട്ടില്ല. പിന്നെ കൂടാതെ എന്താണ് ദ്രുപദപുത്രൻ, അത് ഇപ്പൊ നോക്കിയാൽ അവൻ നമ്മളെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. ഇനിയും വളരെയധികം ശ്രദ്ധിക്കണം. ആചാര്യനോട് റെസ്പെക്ട് കൊടുത്തിട്ട് ആചാര്യന്റെ തെറ്റുകൾ കൂടിയാണ് ദുര്യോധനൻ ചെയ്യുന്നത്. അതാണ് ശരിക്കും ഒരു നയം എന്ന് പറയില്ലേ, നയതന്ത്രം എന്ന് പറയില്ലേ, അത് ചാരുത. അത് ശരിക്കും ദുര്യോധനുണ്ട് യുദ്ധത്തിലേക്ക് കടക്കുന്നുണ്ട്. അതല്ല ദുര്യോധനൻ ഒരിക്കലും ശരിക്കും ഭഗവാനായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യില്ല അല്ലെ. അതല്ല ശരിക്കും ആസുര്യ ഗുണത്തിന്റെ പ്രത്യേകത. കാരണം നമ്മൾ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം അർജുനൻ ആഗ്രഹിക്കുന്നത് ആരെയാണ്? ഭഗവാനെയാണ്, ഭക്തനാണ് അല്ലെ. അപ്പൊ ശരിക്കും അർജുനനും ദുര്യോധനനും പോയിട്ട് ഭഗവാനെ കാണാൻ പോകുന്നുണ്ട് യുദ്ധത്തിന് സഹായിക്കാൻ വേണ്ടി. അപ്പൊ യുദ്ധത്തിന് സഹായിക്കാൻ വേണ്ടി അർജുനനും ദുര്യോധനനും ചെല്ലുകയാണ്. അങ്ങനെ ചെന്ന് ഭഗവാൻ അവിടെ ഉറങ്ങുന്ന ഒരു സമയമാണ്. അങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് അർജുനൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ ഒരു പീഠമുണ്ട്, അതേപോലെ തന്നെ ഒരു സിംഹാസനം ഭഗവാന്റെ തലഭാഗത്താണ് ഉള്ളത്, പീഠം ഭഗവാന്റെ കാൽഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അർജുനൻ ചെല്ലാണ്. അർജുനൻ വരുമ്പോഴത്തെ താഴത്ത് ഭഗവാന്റെ പാദത്തിലാണ് ശരിക്കും ഒരു ഭക്തന്റെ ആശ്രയം അല്ലെ. അവിടെ ഇരിക്കുകയാണ്. ഓട്ടോമാറ്റിക് ദുര്യോധനൻ അറിയാം എനിക്ക് വേണ്ടിയാണ് സിംഹാസനം, ഞാൻ അവിടെ ചെന്നിരുന്നു. ഓക്കെ, തലഭാഗത്തിൽ ഭഗവാൻ കണ്ണു തുറക്കുമ്പോ ആദ്യം തന്നെ അർജുനനെ കാണാണ്. അപ്പൊ അർജുനനോട് ചോദിക്കുമ്പോ ദുര്യോധനൻ പറയും ഞാനും കൂടി ഉണ്ട്. ഓക്കെ ശരി. അപ്പൊ അർജുനനോട് ചോദിക്കുക എന്താ? അപ്പൊ അപ്പൊ പറയും ഇങ്ങനെ വന്നിട്ടുള്ളതാണ്, അപ്പൊ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള പറയുമ്പോ അപ്പൊ ഭഗവാൻ ചോദിക്കുക എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോ എനിക്കൊന്നും വേണ്ട ഭഗവാൻ. അപ്പൊ ദുര്യോധനൻ ഒരു പേടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ പല പ്ലാൻ വെച്ചിട്ട് വന്നിട്ടുള്ളൂ, ഇനി അർജുനൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടൂലല്ലോ എന്ന്. അങ്ങനെ അർജുനൻ ചോദിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. ഭഗവാനെ മാത്രം മതി എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ട് ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ, ഞാൻ യുദ്ധത്തിന് യുദ്ധമടക്കം ഞാൻ ചെയ്യില്ല, പിന്നെ നിനക്ക് എന്നെ കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടിട്ട് ദുര്യോധന ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. അത് ശരിയാണല്ല, ഒന്നും ചെയ്യാത്ത ഒരാളെ കിട്ടിയിട്ട് എന്താ കാര്യം? അതിനുണ്ട് ബാക്കി മുഴുവനും സൈന്യങ്ങള് ഭഗവാൻ കൊടുക്കാണ് ദുര്യോധനൻ. അപ്പൊ ദുര്യോധനെ എല്ലാതും സെറ്റ് ചെയ്തിരിക്കുക അർജുനൻ. ദുര്യോധനൻ എല്ലാ കാര്യങ്ങളും വളരെ യുദ്ധത്തിൽ എന്താ ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും സെറ്റാ. നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? കറക്റ്റ് ദുര്യോധനൻ ചെയ്തതാണ്. എല്ലാ ആചാര്യന്മാരും എല്ലാ കഴിവുള്ള വ്യക്തികളും മുഴുവനും തന്റെ പാളയത്തിലാക്കി വെച്ചിട്ടുള്ളത്. കർണന്റെ കഥ അതിനെ വലിയ കഥയാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞു കൂടുതൽ ഡീറ്റെയിൽ. കാരണം അത് കർണന്റെ കഥ കാരണം കർണനെ തൻ്റെതാണ് എന്ന് കർണനെ കർണൻ എന്ന് പറഞ്ഞത് ദുര്യോധനാണ് എന്ന് കർണനെ ബോധിപ്പിച്ചു. അത്രയും പവർഫുൾ ആണ് ദുര്യോധനൻ. പക്ഷെ എന്താണ്, ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ല എന്ന് തെളിയിച്ചു തരുന്നതാണ് ശരിക്കും ഈ പോയിന്റ് പറഞ്ഞത്. അപ്പൊ ദ്രുപദൻ അപ്പൊ ആചാര്യനെ തന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യണം. കാരണം ഇനി തെറ്റുകൾ വരുത്തരുത് എന്ന് പറയാണ്. നയതന്ത്രജ്ഞനായ ദുര്യോധനെ സർവ്വസൈന്യാധിപതിയും മഹാബ്രാഹ്മണന്മായ ദ്രോണാചാര്യന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. അപ്പൊ ജനറൽ ആയിട്ട് ചെറിയ തെറ്റുകൾ ഇനിയും വരുത്തരുത് എന്ന് പറയാണ്. ദ്രോണാചാര്യൻ ഈ യുദ്ധത്തിൽ ഒരു വീട്ടുവീഴ്ചയും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധന ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. ഇനിയും തെറ്റുകൾ ചെയ്യരുത് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാണ്. ആരാ? നേരിട്ട് പറയാനും പറ്റില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ് അർജുനൻ. അതാണ് നയതന്ത്രം എന്ന് പറഞ്ഞത്. നേരെ നമുക്കറിയാം, നേരെ പറയൂല, വേറെ രീതിയിൽ പറയാം. അടുത്ത ശ്ലോകം. അത്ര ശൂരമഹേഷ ഭീമാർജുന സമായുധിയുയുദ്ധാന വിരീഡശ്ച ദ്രുപദശ്ച മഹാരഥാം. ഭീമാർജുനന്മാരോടെ കിടനിൽക്കുന്ന യുയുദ്ധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാരും ആ സൈന്യത്തിലുണ്ട്. വീണ്ടും പരിചയപ്പെടുത്തി കൊടുക്കാണ് ആ സൈന്യം. അതായത് നമ്മളെ സൈന്യം പവറാണ്, പക്ഷെ അവരെ സൈന്യത്തെ നമുക്ക് വില കുറച്ച് കാണാൻ പാടില്ല എന്ന് ആരാണ്? ദുര്യോധനൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം അതിന് പറഞ്ഞു യുദ്ധത്തിന്റെ എല്ലാ തന്ത്രങ്ങളും ദുര്യോധനൻ അറിയായിരുന്നു. കാരണം നമ്മളെ മുന്നിലുള്ളത് നമ്മൾ വിചാരിക്കും എന്റെ സൈഡിൽ ഇത് മുഴുവൻ ഉണ്ടല്ലോ, അവരൊന്നല്ല, അവരെ എനിക്ക് ഇപ്പൊ തന്നെ ഫിനിഷ് ചെയ്യാം എന്ന ചിന്താഗതി നമുക്ക് പാടില്ല എന്നും കൂടെ. കാരണം ദുര്യോധനൻ എല്ലാ കണക്കൂട്ടുകളും സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്.
അടുത്ത് അപ്പൊ അവരിലുള്ള വലിയ വലിയ ഭീമാർജുനന്മാര് യുയുദ്ധാനൻ വിരാടൻ ദ്രുപദൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. അടുത്ത് പറഞ്ഞാണ് ദൃഷ്ടികേതു ചേദിജ്ഞാന കാശിരാജശ്ച വീരവാൻ പുരോജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവ. ദൃഷ്ടികേതു ചേദിജ്ഞാനൻ കാശിരാജാവ് പുരജിത്ത് കുന്തിഭോജൻ ശൈബൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിധരായിട്ടുണ്ട്. വീണ്ടും അവ സൈന്യത്തെ പറ്റി, അതായത് പാണ്ഡവ സൈന്യത്തിലെ വലിയ വലിയ യോദ്ധാക്കളെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കാണ്. ആർക്ക്? കൃഷ്ണ ഈ ശ്ലോകം ഒരു പ്രാവശ്യം കൂടെ ഉരുവിടണേ. ശ്ലോകം എല്ലാം 2 പ്രാവശ്യം ചൊല്ലിയാ നല്ലതായിരുന്നു. ഹരേഷ്ണ അത് പിന്നെ പിന്നെ അത് ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു പ്രാവശ്യം ക്ലിയർ അല്ലേ? പിന്നെ എനിക്ക് ശരിക്കും അങ്ങോട്ട് ആകുന്നില്ല. നമ്മള് സംസ്കൃതം പഠിച്ചിട്ടില്ലല്ലോ. പിന്നെ ഹരേഷ്ണ അത് പ്രാക്ടിക്കൽ അല്ലേ മാതാജി? അത് നമ്മൾ പതുക്കെ പതുക്കെ ആവും മാതാജി. അത് ഇപ്പൊ നമ്മൾ സെക്കൻഡ് ലെവലല്ലേ. പിന്നെ നമ്മൾ ഇതിന്റെ ക്ലാസ് മാതാജി ശ്ലോകം റെസിറ്റേഷൻസിന്റെ ക്ലാസ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യും. അത് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് പ്രഭുജി, കുഴപ്പമില്ല പ്രഭുജി. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ശ്ലോകാസ് അങ്ങനെ പ്രധാന ശ്ലോകാസ് മാത്രമേ നമ്മൾ 2 തവണ ഇവരെ കൊണ്ടുകൂടി, അതായത് പഠിതാക്കളെ കൊണ്ടുകൂടി പറയിപ്പിക്കുള്ളൂ. നമ്മുടെ പ്രധാന ശ്ലോകാസ് ഉണ്ടല്ലോ, അത് മാത്രം. നമുക്ക് അതിന്റെ ടൈമും ഷെഡ്യൂളും ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ അന്ന് ക്ലാസ്സിൽ തന്നെ പറഞ്ഞപ്പോ 40 മണിക്കൂർ ദിവസം അല്ലെങ്കിൽ 30 ദിവസം എന്ന് പറയുമ്പോ അപ്പൊ അതിന്റെ കൂടെ ഒരു ടൈം ഷെഡ്യൂളും കൂടെ ഉള്ള കാരണം കൊണ്ടാണ്. ഹരേ കൃഷ്ണ. അത് നമുക്ക് എല്ലാവരും ഇത് പഠിക്കണം. ജോയിൻ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അതില് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. രാധമ്മ മാതാജി അതില് ജോയിൻ ചെയ്യും. അപ്പൊ നമുക്ക് അത് ശരിക്കും പഠിക്കാം. മാതാജിമാരെ അത് ശ്ലോകം ഇട്ടുതരും. നമ്മൾ വായിച്ചതിന് ശേഷം വീണ്ടും ശ്ലോകം നമുക്ക് അതിൽ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് അത് പഠിക്കണം എല്ലാവരും. ഹരേ കൃഷ്ണ. നമുക്ക് പറ്റുമതൊക്കെ പതുക്കെ പതുക്കെ പറ്റുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. ഹരേ കൃഷ്ണ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ലെറ്റർ ഒന്നും കൂടി ഇത്തിരി കൂടി വലുതായിട്ട് കാണിക്കാൻ പറ്റിയ സൗകര്യമായിരുന്നു. അത് ചെയ്യാം. ശരിയാണ് പ്രഭുജി. സ്ലൈഡ് തിരിച്ച് അത് ശരിയാണ്. ഓക്കെ അത് ചെയ്യാം. അത് ഞാൻ ഇപ്പൊ ഇതില് നോർമൽ സൈസ് ആണ് കിടന്നത്. ഇപ്പൊ ക്ലിയർ അല്ലേ? അതെ. ഓക്കെ ശരി. അപ്പൊ അത് കാരണം ഉണ്ട് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് പിന്നെ ടൈം സെറ്റ് ആവില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും പറ്റാവുന്നവരൊക്കെ അതിൽ ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ 5ാമത്തെ ശ്ലോകം നമ്മൾ വായിച്ചു. ഇനി 6ാമത്തെ ശ്ലോകം. അപ്പൊ അതില് 5ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് അവിടുത്തെ രാജാക്കന്മാര്, അത് പാണ്ഡവര സൈന്യത്തിലുള്ള വലിയ വലിയ യോദ്ധാക്കളെ പറ്റി ദുര്യോധനൻ ആചാര്യന് ദ്രോണർക്ക് പറഞ്ഞു കൊടുക്കാണ്. അവരെ സൈന്യവും ചെറുതല്ല എന്ന് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാണ്. ആർക്ക്? ആചാര്യന്. അതാണ് പറഞ്ഞത്. കുന്തിഭോജൻ, പുരിജിത്ത്, കാശി രാജാവ്, അങ്ങനെ അവിടെയും സൈന്യങ്ങളുണ്ട്. പവർഫുൾ തന്നെ അവര്. അടുത്ത ശ്ലോകം. യുദ്ധമന്യശ്ച വിക്രാന്ത ഉത്തമജശ്ച വീരവാൻ സൗഭദ്രശ്ച ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥ. കൂടാതെ പരാക്രമിയായ യുദ്ധം മഞ്ഞു, ബലവാനായ ഉത്തമജൗസ്, സൗഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. അപ്പൊ വീണ്ടും മഹാരഥന്മാർ. അപ്പൊ വീണ്ടും പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇവരെ കുറെ പേരുണ്ടല്ലോ. അപ്പൊ ഓരോരുത്തരെ പറ്റി ഒരു ലിസ്റ്റ് കൊടുക്കാണ്. അവരും ചെറിയ ആൾക്കാരൊന്നുമല്ല, മഹാരഥന്മാര് എന്നാണ് പറയുന്നത്. മഹാരഥന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 60,000 പടയാളികളെ ഒറ്റയടിക്ക് നശിപ്പിക്കാൻ കഴിയുന്നുള്ള അത്രയും പവർഫുൾ ആണ് അവർ. അതാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. അടുത്തത് അസ്മാകം തു വിശിഷ്ടേയ താനി ബോധതി ജോത്തമാ നായക മമ സൈന്യസ്യ സംജാർത്തം താൻ ബ്രവീമിതേ. ബ്രാഹ്മണത്വമ തന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇനി എന്താണ്? വീണ്ടും അപ്പുറത്തെ സൈഡിലത്തുള്ള ഭാഗത്തിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറ്റി ദുര്യോധനൻ ആചാര്യനോട് പറഞ്ഞു. ഇനി ആചാര്യനോട് വീണ്ടും പറയാണ് നമ്മുടെ സൈഡിലുള്ളത് ആരൊക്കെയാണ്, അവരെ സൈന്യം ഒക്കെയാണ്. കാരണം ഒരു കമ്പാരിസൺ പറയണം. കമ്പാരിസൺ അല്ല, അവരെ ശക്തിയും നമ്മുടെ ശക്തിയും, അവരെ വീക്ക് പോയിന്റും നമ്മുടെ വീക്ക് പോയിന്റും നമ്മൾ മനസ്സിലാക്കിയാലേ നമ്മൾ യുദ്ധത്തിന് ജയിക്കുള്ളൂ. ഇത് ദുര്യോധനൻ അറിയാച്ചിരിക്കും. അതിന് ദുര്യോധനൻ ബാക്കി എല്ലാ സൈഡിൽ നോക്കിയാൽ 100% ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തോൽവി എന്നറിയാത്ത ആരാണ്? ദ്രോണരായാലും അതുപോലെ തന്നെ ഭീഷ്മരായാലും തോൽവി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അവരൊക്കെയാണ് സൈഡിൽ വെച്ച്. എന്നിട്ടും ശ്രദ്ധിക്കുകയാണ്. അവിടുത്തെ എന്തൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ട് അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ ബ്രാഹ്മണോത്തമ തന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകരെ പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇപ്പുറത്തെ സൈഡിനെ പറ്റി ഇനി വർദ്ധിക്കുകയാണ്. അപ്പൊ കുറെ ശ്ലോകങ്ങൾ ഇങ്ങനെ ശരിക്കും ആ യുദ്ധത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകണം. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും നമുക്ക് തുടങ്ങുന്നത് തന്നെ ഭഗവാന്റെ ഉപദേശത്തോടുകൂടി. അത് 2-ാം അധ്യായത്തിലെ 7-ാം ശ്ലോകത്തിൽ തൊട്ടാണ് ശരിക്കും ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്ന അർജുനൻ. അപ്പൊ എപ്പോഴാണ് അത് തുടങ്ങുന്നതും? കാരണം ശരിക്കും സറണ്ടർ ആവുമ്പോ, അതാണ് ഭക്തി എന്ന് പറയുമ്പോ ശരണാഗതി ഇല്ലാതെ ഭഗവാൻ ഒന്നും തരില്ല എന്ന് പറയുന്നത്. അവിടെ തൊട്ടാണ് ശരിക്കും ഭഗവാൻ ഉപദേശം തുടങ്ങുന്നത് ശരിക്കും. അതേവരെ യുദ്ധത്തിന്റെ പല കാര്യങ്ങളാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. 8-ാമത്തെ ശ്ലോകം ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതിം ജയ അശ്വത്മാവ വികർണശ്ച സമദൗത്യസ്തദൈവജ. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ ഭീഷ്മർ, കർണൻ, കൃപർ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസി എന്നിവരുമുണ്ട് യുദ്ധത്തിൽ. അപ്പൊ എന്താണ് വീണ്ടും ഒരു കാര്യം ചെയ്തു നോക്കിയാൽ, ദുര്യോധനം യുദ്ധത്തിൽ സദാ വിജയിക്കുന്നതായ താങ്കൾ എല്ലാവരും ആചാര്യൻ, അതായത് ദ്രോണരെ പതുക്കെ ഒന്ന് നമ്മൾ ആവശ്യമാണ് അല്ലെ. അപ്പൊ നമ്മൾ ആവശ്യമാകുമ്പോൾ എന്താണ്, നമ്മള് അങ്ങനത്തെ ആൾക്കാരെ, ഉയർന്ന ആൾക്കാരെ ഒന്നും കൂടെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, അതാണ് അവിടെ ദുര്യോധനം ചെയ്യുന്നത്. സദാ വിജയിക്കുന്ന താങ്കൾ. ഭീഷ്മർ പവർഫുൾ ആണ്, കർണൻ ഇമേജ് ചെയ്യാൻ പറ്റില്ല കർണന്റെ പവർ ഒന്നും, കൃപൻ, അശ്വത്മാവ്, വികർണൻ, സോമദത്തൻ, പിന്നെ സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുണ്ട്. നമ്മുടെ സൈന്യവും വളരെ പവർഫുൾ ആണ് എന്ന് പറഞ്ഞു കൊടുക്കാണ്. കർണന്റെ നമുക്ക് കഥകൾ അറിയാം അല്ലെ, വളരെ പവർഫുൾ ആണ് കർണൻ. പക്ഷെ കർണൻ എന്താണ്, കർണന്റെയും ഒരേ മിസ്റ്റേക്ക് ആണ്. ബാക്കി കമ്പയർ ചെയ്യുമ്പോൾ കർണനെ കവർ ചെയ്യാൻ ആരുമില്ല ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. നമുക്ക് പല കഥകളിൽ നിന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ എന്താണ്, ഭഗവാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്, നീയാണ് കുന്തിപുത്രനാണ്, നീ പാണ്ഡവരെ പക്ഷത്തിന് അല്ല. ഒരു ചെറിയ എന്താണ് ദുര്യോധനോടുള്ള അത് നമുക്ക് ആ കഥ ജസ്റ്റ് ഒന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കർണൻ വരികയല്ല, അതായത് കൗരവരും പാണ്ഡവരും അവരെ എല്ലാതും പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ആചാര്യൻ എന്താ പറയുന്നത് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കാണിച്ചു കൊടുക്കാണ്. ഇന്നത് അർജുനൻ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ധനുർവിദ്യയാണ്. പിന്നെ ഭീമൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അതുപോലെ തന്നെ ഗദയിലുള്ളതാണ്. അങ്ങനെ പറഞ്ഞത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരെ പവർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കർണൻ വരുന്ന സമയത്ത് കർണൻ ഇതിനേലും പലതും കാണിക്കുകയാണ് വളരെ പവർഫുൾ ആയിട്ട്. അങ്ങനെ ആ സമയത്ത് ചോദിക്കുകയാണ്, ആചാര്യൻ ചോദിക്കുകയാണ്, നീ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ സൂതപുത്രനാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാണ്. അപ്പൊ സൂതപുത്രന്മാർക്കുള്ളതല്ലത് ഇത് ബ്രാഹ്മണർക്കും അതുപോലെ വൈഷ്ണവർക്കും അതുപോലെ തന്നെ ഇത് ക്ഷത്രിയന്മാർക്കുള്ളതെന്ന് പറഞ്ഞു. ആ സമയത്താണ് ദുര്യോധനൻ മനസ്സിലായി, ഇത് അർജുനന് വേണ്ടി എനിക്ക് നാളെ ഈ വ്യക്തിനെ ഉപയോഗിക്കാൻ കഴിയും എന്ന് വിചാരിച്ചിട്ടാണ് എന്താ ചെയ്തത്, ആ വ്യക്തിനെ തന്റെ പോക്കറ്റിൽ ഇടണം. അത് ശരിക്കും കർണൻ മനസ്സിലാക്കണില്ല. അങ്ങനെയാണ് പിന്നെ അംഗരാജ്യം കൊടുക്കുന്നതും അങ്ങനെ അവിടുത്തെ ഒരു രാജാവായിട്ട് അംഗീകരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കർണൻ, അതാണ് അർജുനൻ. പക്ഷെ എന്താണ് ആ സമയത്ത് കർണൻ എന്താ പറ്റിയത്, ഇത്രയും എനിക്ക് വിഷമം വന്നപ്പോൾ ആരാണ് എന്നെ സഹായിച്ചത്, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ ജീവൻ വെടിയും എന്ന ചിന്താഗതി ആർക്ക് പറ്റി, കർണന് പറ്റി. അതാണ് കർണന് പറ്റി. അതാണ് ഭഗവാൻ പലപ്പോഴും ഉപദേശിച്ചിട്ട് ആ ഒരു പോയിന്റിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം കർണൻ അത്ര പവർഫുൾ ആണ്. പക്ഷെ എന്താണ്, നമ്മൾ അങ്ങനത്തെ ഒരു അധർമ്മിയുടെ കീഴിലാണ് നമ്മൾ ചെന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് കാര്യമില്ല എന്നും കൂടെ നമുക്ക് ആ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരുത്തരെ പറ്റി, അതായത് പാണ്ഡവ സൈന്യം കൗരവ സൈന്യത്തെ പറ്റിയിട്ടുള്ള വലിയ വലിയ യോദ്ധാക്കളെ പറ്റി ആര് പറഞ്ഞു കൊടുക്കാണ്, ദുര്യോധന് ആചാര്യനെ പരിചയപ്പെടുത്തി കൊടുക്കാണ്. അടുത്ത ശ്ലോകം അന്യേച്ച ബഹവാ ശൂര മദർത്തെ തിക്ത ജീവിതാനാന ശാസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദാം. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും, നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളും സുപരിചിതരുമാണവർ. വീണ്ടും പറയുന്ന ഇത്ര യോദ്ധാക്കളെ കൂടാതെ എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ, അതെന്ന് പറയുന്ന ജീവിതം സമർപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം ചില സമയത്ത് ചില വേർഡുകൾ നമ്മൾ അറിയാതെ നമ്മളെ വായന്ന് വീഴുന്നു പറയില്ലേ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവര് മരണത്തിന് വേണ്ടി അവര് മരിച്ചിരിക്കും എന്ന് അറിയാതെയാണെങ്കിൽ കൂടി ആര് പറയാണ്, ദുര്യോധനൻ പറയാണ്. ദുര്യോധനൻ അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അത്ര എൻ്റെ ഒരു അറ്റാച്ച്മെന്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവര് അത്രയും പവർഫുൾ ആണ്. ഇത് കൂടാതെ എന്തിനും വേണ്ടി തയ്യാറായിട്ടുള്ള, നമ്മുടെ നാട്ടിൽ പറയില്ലേ ചാവേറുകൾ, അങ്ങനെയും കൂടെ എൻ്റെ സൈന്യത്തിലുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാണ്
ശരിക്കും. അപ്പൊ അത്രയും പവർഫുൾ ആണ്. അതായത് ഒന്ന് മോട്ടിവേഷൻ ചെയ്യാണ് ശരിക്കും. നമ്മൾ ആചാര്യനും ബാക്കിയുള്ള എല്ലാ സൈന്യങ്ങളെയും ദുര്യോധനം മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. രാജാവിന്റെ കടമയാണ് അല്ലെ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്ന സമയത്ത് നടക്കുന്നത്. മറ്റൊരിതിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധന്റെ പക്ഷത്തിൽ ചേർന്നുകൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞു. അതിന് നമ്മൾ അങ്ങനത്തെ ഗ്രൂപ്പിലാണ് ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ല വ്യക്തി എന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മളെപ്പോഴും സത്സംഗം എന്ന് പറയുന്നത് നമ്മൾ പറയാം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ ജനറൽ ആയിട്ട് പറയണം. പിന്നെ കുറെ ഉണ്ട്, അനർത്ഥ നിവർത്തി, പ്രേമം, ഭക്തി, അങ്ങനെ കുറെ പേരുണ്ട്. അതിൽ ഫസ്റ്റ് പറയുമ്പോൾ സാധുസംഗം, ഒരു വിശ്വാസം, ഭഗവാനുള്ള വിശ്വാസമാണ് ഫസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞാണ് സാധുസംഗം. ഇത് രണ്ടില്ലെങ്കിൽ അതെന്ന് പറഞ്ഞ ഇവിടെ ആ പാപിയായ ദുര്യോധന പക്ഷത്ത് നമുക്ക് എത്ര പവർഫുൾ ആണെങ്കിലും നമുക്കറിയാം ചില കുട്ടികൾ വളരെ നോളജ് ഉള്ളതായിരിക്കും, പക്ഷെ അവർ ഏതെങ്കിലും ഇങ്ങനത്തെ പല സൈഡിൽ ചെന്ന് വീണ് കഴിഞ്ഞാലോ പിന്നെ അവരുടെ ജീവിതം തന്നെ കഴിഞ്ഞു അല്ലെ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ദുര്യോധന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായിട്ടും കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളെ ഏകോപിച്ച് ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനം വിശ്വസിക്കുന്നു. കാരണം ഇത്രയും പവർഫുൾ ഉള്ള സുഹൃത്തുക്കൾ എനിക്കുള്ളത് കാരണം കൊണ്ട് ഞാൻ വിജയിക്കും എന്ന് മാത്രം ദുര്യോധനം വിചാരിച്ചു. അങ്ങനെ ഒരു ഉള്ളിൽ വരികയാണ്, എന്തായാലും ഇത്ര ഉണ്ട് പിന്നെ ആരും ഇല്ല എന്നുള്ള വിചാരം അർജുൻ. അതാണ് ഓവർ കോൺഫിഡൻസ്. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് തെറ്റിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. അപരാധം തസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേ ദേശം ബല ഭീഷ്മാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണ്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാക്കെ വളരെ പരിമിതം. അപ്പൊ വീണ്ടും കമ്പാരിസൺ ചെയ്യാണ് ശരിക്കും ആര്, ദുര്യോധന. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എന്താണ് ലിഫ്റ്റ് ചെയ്യാണ് ആരും പിതാമഹന്മാരാര്, ആരും ഭീഷ്മരാൽ പിതാമഹനാണ്. കാരണം ആ സമയത്ത് ഫസ്റ്റ് ഭീഷ്മരാണ് അല്ലെ, കൗരവത്തിന്റെ സൈന്യാധിപൻ എന്ന് പറയുമ്പോൾ ഭീഷ്മരാണ്. അപ്പൊ ഭീഷ്മരാൽ സുരക്ഷിതനാണ് നമ്മൾ എന്ന് പറഞ്ഞു. കാരണം ഭീഷ്മരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ നമുക്കറിയാം കഥകളൊക്കെ. അപ്പൊ അത്രയും പവർഫുൾ ആണ്. അതിന്റെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെ എന്തായാലും നമ്മൾ ജയിച്ചിരിക്കും. നമ്മളെ സൈന്യത്തെ വെച്ച് പാണ്ഡവ സൈന്യത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴോ അവര് തോറ്റിരിക്കും എന്നാ പറയുന്നത്. ദുര്യോധന എന്നും ഭീമനോട് അസൂയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന്റെ ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭീമനാലാണ് ആര് ദുര്യോധനം വധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ദുര്യോധനൻ ഭീമൻ. അപ്പൊ അതാണ് നമുക്ക് പേടിയുള്ള കാര്യം. നമ്മൾ ഇങ്ങനെ പതുക്കെ വിളിച്ചു പറയാന്ന് പറയില്ല നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം ഭീമനാണ് പേടി, ബാക്കിയുള്ള പവർ ഇല്ല എന്നല്ല, ഭീമനാൽ വധിക്കപ്പെടുന്ന അർജുനൻ അറിയാം, ദുര്യോധന. അപ്പൊ അതിന് ഭീമനാൽ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാ ഭീഷ്മമവേഭിരക്ഷ്യന്തോ ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിന്റെ മർമ്മസ്ഥാനങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാവിന് പരിപൂർണ പിന്തുണ നൽകണം. അടുത്ത പോയിന്റ്. ഞാൻ ആചാര്യന്റെ കഴിഞ്ഞു, ദ്രോണാചാര്യ ഒന്ന് സന്തോഷിപ്പിച്ചൊക്കെ നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ അടുത്ത വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് ആളെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്കാണ് ശരിക്കും ഇപ്പൊ ദുര്യോധനം ചെയ്യുന്നത്. എന്ന് പറയുന്നത് എന്താണ്, താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുമെന്ന് കരുതുന്ന സംശയിച്ച ദുര്യോധന സ്വാഭാവികമായ ചരിത്ര സന്ദർഭാനുസൃതമായി ചുവട് മാറ്റുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം എന്താണ് മറ്റുള്ള, അതായത് ആചാര്യനെ സന്തോഷിപ്പിച്ച് അതേപോലെ തന്നെ പിന്നെ മറ്റുള്ള ഭീഷ്മരെ ഇതിനൊക്കെ പറ്റി പറഞ്ഞല്ലേ, പലവരെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മറ്റുള്ളവർക്കും, അതായത് ഭീഷ്മരെ സന്തോഷിപ്പിച്ചു, അതേപോലെ തന്നെ ആചാര്യനെ സന്തോഷിപ്പിച്ചു. അപ്പൊ മറ്റുള്ളവർക്ക് എന്ത് തോന്നും? നമ്മൾ 10 പേര് ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ 2 പേരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ചെറിയൊരു വിഷമം തോന്നില്ലേ? അപ്പൊ അവരെയും സന്തോഷിപ്പിക്കണം. ഇതൊക്കെയാണ് ഭൗതികതയിൽ നടക്കുന്നത്. ഇതൊക്കെയാണ് ദുര്യോധനാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് അവിടെ ഇതേപോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾ അത്രയും പവർഫുൾ ആണ്, അത് കാരണം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഭീഷ്മർക്ക്. കാരണം ഭീഷ്മരുടെ പിതാമഹൻ, കാരണം പിതാമഹൻ എന്ന് പറയുമ്പോൾ വളരെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെ, കുറച്ചും കൂടെ അവരെ വെച്ച് നോക്കുമ്പോ.
അപ്പൊ അവരെ ഭീഷ്മനെ എന്താ പറയാ സഹായിക്കണം. അത്ര ഇമ്പോർട്ടന്റ് ഉള്ള പൊസിഷനിലൊക്കെ നിങ്ങൾ നിൽക്കണം. ശരി, ഭീഷ്മർ പവർഫുൾ ആണ്, പക്ഷെ എന്നിരുന്നാലും നിങ്ങളും പവർഫുൾ ആണ്. അപ്പൊ അദ്ദേഹത്തെ നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ കടമയാണെന്ന് മറ്റുള്ളവരോടും പറയാം. അപ്പൊ അവരെ ഒന്ന് പൊക്കാണ് പതുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അടുത്തത് പറയണം. അപ്പൊ എല്ലാവരും പറ്റി ശരിക്കും ഒരു ലൂപ്പ് ഹോൾ ഇല്ലാണ്ടാണ് ശരിക്കും ദുര്യോധനൻ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു സെക്കൻഡ്. അടുത്ത ശ്ലോകം. തസ്യ സംജയനൻ ഹർഷം കുരു വൃദ്ധ പിതാമഹ സിംഹനാദം വിനോദശ്ച സംഗം ദംതു പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മൻ ദുര്യോധന ആഹ്ലാദ ജനിക്കുമാറെ സിംഹഗർജനം പോലുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പൊ ശരിക്കും ആർക്കറിയാം? ഭീഷ്മർക്കും അറിയാം ഈ യുദ്ധത്തിൽ ലാസ്റ്റ് വിജയം പാണ്ഡവർക്കാണെന്ന് അറിയാം. കാരണം ധർമ്മം ഉള്ളവിടത്താണ് വിജയം ഉണ്ടാക്കുള്ളൂ എന്നറിയാം. പക്ഷെ ഇപ്പൊ ഈ വശത്തുള്ള കാരണം ദുര്യോധനന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ശരിക്കും ആര് നിൽക്കുന്നത്? ഭീഷ്മര് നിൽക്കുന്നത്. അങ്ങനെയാണ് അത് പറഞ്ഞത്. സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാകും തന്റെ ശംഖെടുത്തൂതി. ഭഗവാൻ കൃഷ്ണ മറുപക്ഷത്താകിയാൽ ഈ യുദ്ധത്തിന്റെ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷയാഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീതിയിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം ധർമ്മം വിജയിക്കൂ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ആര് ഭീഷ്മര് ദുര്യോധനന് പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകണം കൂടിയാണ് ഈ ശംഖ് ഊതണം എന്ന് പറയുന്നത്. കാരണം അത് ഭീഷ്മർ എന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. കാരണം നമ്മളത് കേട്ടിട്ടുണ്ട്. ആ കഥ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭഗവാൻ ആയുധം എടുക്കണുണ്ടല്ല, ഭഗവാൻ ആയുധം എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പ്രതിജ്ഞ തന്നെ ഭഗവാൻ തെറ്റിക്കുകയാണ്. അപ്പൊ നമ്മുടെ യുക്തിപരം, നമ്മുടെ ചിന്താഗതി അനുസരിച്ച് ഭഗവാൻ എങ്ങനെയാണ് ഇതൊക്കെ തെറ്റിക്കുക, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ ഭഗവാൻ തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്തൂടെ എന്നുള്ള ചിന്താഗതി വരും അല്ലെ? അതാണ് ഭഗവാൻ. ഒന്നാമത്തെ കാര്യം ഭഗവന്തു സാക്ഷാൽ ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രണീതം. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഭഗവാൻ ആരെടുത്താണ് തോൽക്കുക? ഭക്തന്റെ അടുത്താണ് തോൽക്കുക. ഭക്തന് വേണ്ടി ഭഗവാന്റെ പ്രതിജ്ഞ ഭഗവാൻ ലംഘിക്കും. രണ്ടാമത്തെ പോയിന്റ്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് ഭീഷ്മര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അതേ രീതിയിൽ ഓരോ വ്യക്തികൾക്കും ഒരേ രീതിയിലാണ് ഭഗവാൻ പ്രത്യക്ഷമാവും. നമ്മൾ 12 രസങ്ങളുണ്ട് ഭഗവാന്റെ. അപ്പൊ അതിൽ 12 രസത്തിൽ ഒരു രസമാണ് വീരരസം. അത് ആകർഷിക്കുന്ന ഭക്തന്മാരുണ്ട്. അത് ആര് കാണാൻ ആഗ്രഹിച്ചാണ്? ഭീഷ്മര് കാണാൻ ആഗ്രഹിക്കുകയാണ് ശരിക്കും. അതാണ് ഭഗവാൻ ആ സമയത്ത് ആയുധം എടുക്കുന്നതും ആ വീരരസം കാണിച്ചു കൊടുക്കാണ്. വാത്സല്യ രസമുണ്ട് ഭഗവാന്റെ. അതുപോലെ തന്നെ മാധുര്യ രസമുണ്ട്. ഓരോരുക്കും എന്താണ്, അതാണ് നമുക്ക് പലർക്കും പല രീതിയിൽ ഭഗവാന് മാത്രമേ ഉള്ളൂ ഏത് രസത്തിലും ഭഗവാനെ കിട്ടുന്നത് നമുക്ക് അല്ലെ? അതാണ് ഭഗവാന്റെ പ്രത്യേകത. അതാണ് മത്സ്യരസത്തിൽ കിട്ടും, ദാസ്യരസത്തിൽ. ഹനുമാൻ സ്വാമി ദാസ്യരസാണ് അല്ലെ? ദാസനാവാന് അല്ലാണ്ട് എനിക്ക്. അതുപോലെ അർജുനൻ സാഖ്യരസത്തിലാണ് അല്ലെ? സാഖ്യരസത്തിൽ സുഹൃത്താണ്. ഒരിക്കലും ഹനുമാൻ സ്വാമി അർജുനനെ പോലെ കാണാൻ ആഗ്രഹിക്കില്ല. ആ ദാസ്യരസത്തിൽ തന്നെയാണ് ഹനുമാൻ സ്വാമി ആഗ്രഹിക്കുന്നത്. കൂട്ടുകാരനെ പോലെ തോളിൽ കൈയിടാൻ ഒരിക്കലും ആര് ആഗ്രഹിക്കില്ല? ഹനുമാൻ സ്വാമി ആഗ്രഹിക്കില്ല. അങ്ങനെ ഓരോ രസങ്ങളുണ്ട്. ആ രസത്തിന് നമുക്ക് എന്താണ് ആഗ്രഹം, അതാണ് ഭഗവാൻ നമ്മളോട് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഭീഷ്മാചാര്യനെ പറ്റി പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഭീഷ്മര് ശരിക്കും വീരരസത്തിൽ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ഭഗവാന്റെ പ്രതിജ്ഞ ആ സമയത്ത് ലംഘിച്ചിട്ട് ആ വീരരസം ശരിക്കും ഭീഷ്മരെ കാണിച്ചു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. തഥാ സംഘാശ്ച ഭേര്യശ്ച. അതിൽ പറഞ്ഞില്ലല്ലോ. ഓക്കെ. തഥാ സംഘാശ്ച ഭേര്യശ്ച പാണവാനക ഗോമുഖ സഹസൈവ്യഹന്യതാ ശബ്ദസ്തുതോ മുലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടുമുയർന്നു. യുദ്ധരംഗ് കോലാഹലമായി. അപ്പൊ യുദ്ധം നമുക്കറിയാം. യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ ശംഖ് ഊതുമല്ല. അപ്പൊ ശംഖ് ഊതുമ്പോ പിന്നെ ഒരേ സ്ഥലത്തുള്ള കൗരപക്ഷത്തുള്ളവരും പാണ്ഡവപക്ഷത്തുള്ളവരും അവരുടെ കാര്യങ്ങൾ അവർ സ്റ്റാർട്ട് ചെയ്യണേ എന്ന് പറയാണ്. ഓക്കെ. അടുത്ത ശ്ലോകം പറഞ്ഞത്
തഥാ സ്വൈദർഹരേ യുക്തോ മഹതി ശ്രുതേന സ്ഥിതോ മാധവ പാണ്ഡവ ചൈവ ദിവ്യോശങ്ക പ്രഗത്മതോ. അപ്പൊ മറുവശത്തെ കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ ആര് ഭീഷ്മര് ശംഖൂതി അല്ലെ. അപ്പൊ അവിടെ നിന്ന് സ്റ്റാർട്ടായി. ഇനി ഇപ്പുറത്തെ സൈഡില് ആരിന് കൃഷ്ണാർജുനന്മാര് തങ്ങളുടെ ദിവ്യശംഖ് മുഴക്കി എന്നാ പറയുന്നത്. ജയസ്തു പാണ്ഡുപുത്രാണം യേശം പശ്യ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകയാൽ അവിടെ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ട് അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിടാറില്ല എന്നാ പറഞ്ഞു. അപ്പൊ എന്താണ്? വളരെ സിമ്പിൾ ആണ്. ഐശ്വര്യ ദേവത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലക്ഷ്മിയാണ് അല്ലെ. ലക്ഷ്മി ദേവി എവിടെ ഉണ്ടാവുക? ഭഗവാന്റെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാൻ ഉള്ളവർക്ക് എന്താണ്? ലക്ഷ്മി ദേവി ഉണ്ടായിരിക്കും. അതാണ് നമ്മള് പറയുന്നത്. ഭക്തിയിൽ പറയുമ്പോൾ ഭഗവാന് ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടും. ശരിക്കും അർജുനൻ ചെയ്തെന്നാൽ ഭഗവാനെ ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ സുധാമാരെ കഥ അറിഞ്ഞാലും അറിയാം. എല്ലാ കഥകളും നോക്കിയാലും അറിയാം. എല്ലാ പുരാണ കഥകള് ഭഗവാനെ കിട്ടുമ്പോ ഭഗവാന്റെ എല്ലാ സന്തത സഹചാരികളും ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ അടുത്ത് വരും. അതാണ് നമുക്ക് കുചേലന്റെ കഥ കഴിയുമ്പോൾ കുചേലന്റെ കഥകളിൽ പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാരണം ഭഗവാൻ എല്ലാതും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ എന്താണ് ആരെ നിയന്ത്രിക്കുന്നത്? അവിടെ ലക്ഷ്മി ദേവി ഐശ്വര്യദേവതയാണ് അവിടെ കട്ട് ചെയ്യണത്. കൈ പിടിക്കുന്നുണ്ടല്ലോ ഭഗവാന്റെ, ഇനി കൊടുക്കില്ല എന്നുള്ള രീതിയിൽ. അത് ഭക്തന് വേണ്ടി ഭഗവാനെ തന്നെ ഭഗവാൻ കൊടുക്കും. പക്ഷെ എന്താണ് ഐശ്വര്യത? അത് നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ശക്തി ശരിക്കും അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ ഉള്ളടുത്ത് ഐശ്വര്യ ദേവതയുണ്ട്. ഭഗവാൻ എവിടെ? അപ്പൊ ഭഗവാനെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം അത് അവിടെ നിലനിർത്തും. നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു രീതിയിൽ നമ്മുടെ നാട്ടിൽ ജനറൽ ആയിട്ടുള്ള ഒരു ഇതുണ്ട്. ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചിലർ പറഞ്ഞേക്കും ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാതും പോകും. കാരണം ഭഗവാൻ എല്ലാതും കൊണ്ടും. നമ്മളൊന്ന് ചിന്തിക്കുക, ഭക്തന്മാരൊക്കെ എല്ലാവരും എടുക്കും. നമ്മൾ ഭക്തരായിട്ടില്ല, നമ്മൾ ഭക്തരായിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ആ ടെൻഷൻ വേണ്ട. നമ്മള് പൂന്താനത്തിനെ പോലെയോ അല്ലെങ്കിൽ വലിയ വലിയ ആചാര്യന്മാരെ പോലെയോ അല്ലെങ്കിൽ കുചേലനെ പോലെ ഒന്നല്ല നമ്മള്. അപ്പൊ കുചേലന്റെ കഥ വെച്ചിട്ട് നമ്മളെ ചിന്തിക്കാൻ പാടില്ല. പരമശിവൻ കടകൂട വിഷം എടുക്കുന്നുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ ദേവന്മാരെ വെച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ ആചാര്യം വെച്ച് കമ്പയർ ചെയ്യണ്ട. നമ്മൾ അത്രയും താഴ്ന്നാണ്. നമ്മൾ ചിന്താഗതി എപ്പോഴും അങ്ങനെ പറഞ്ഞു. ഞാനൊരു വലിയ ഭക്തനെന്ന് നമുക്ക് പറയാനും പറ്റില്ല. നമ്മൾ അങ്ങനത്തെ ഒരു ഭക്തനില്ല. അപ്പൊ അതായത് വലിയ വലിയ ആചാര്യന്മാരടക്കം പറയുന്നത് എന്താണ്? ഭക്തന്റെ ഭക്തനാവാന്നാണ് പറയുന്നത്. അത്ര സിംപ്ലിസിറ്റി ആണ് ഭക്തിയിൽ വേണ്ടെന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ എവിടെ പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിജയം ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ വിജയം ഉണ്ടായിരിക്കും. വിജയം എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. ആ ഐശ്വര്യത്തിന്റെ ദേവതയാണ് ലക്ഷ്മി. ലക്ഷ്മി ദേവി ആരെയാണ്? ഭഗവാന്റെ പ്രിയതമയാണ്. അപ്പൊ ഓട്ടോമാറ്റിക് അവിടെ വിജയം ഉണ്ടായിരിക്കും. പിന്നെ അടുത്തെന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശംഖധ്വനി എന്ന് പറഞ്ഞ വിജയത്തിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ അഗ്നിദേവൻ അർജുനൻ നൽകിയ രഥത്തിലാണ് സുഹൃത്ത് കൃഷ്ണാർജുനന്മാർ ഇരുന്നരുളുന്നത്. ആ രഥം എല്ലാ ദിക്കുകളിലും കീഴടക്കാൻ പര്യാപ്തമാണെന്നും 3 ലോകങ്ങളെവിടെയും അതിന് വിജയമുള്ളും. അപ്പൊ എന്നാൽ ഭഗവാന്റെ രഥത്തിനെ പറ്റിയാണ്. ഭഗവാൻ എന്ന് പറയുമ്പോ കൃഷ്ണാർജുനന്മാര് രഥം എന്ന് പറഞ്ഞത് ആ രഥം എന്ന് പറഞ്ഞത് അതേപോലെ തന്നെ അത് അത്രയും പവർഫുൾ ആണ്. അത് നമുക്കറിയാം. അഗ്നിദേവൻ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അഗ്നിദേവന്റെ ഇതുണ്ട്, എല്ലാ ഭാഗത്തും അതിന് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാ പോയിന്റ്സുകളും ഇപ്പുറത്തെ സൈഡിലത്തെ കാര്യങ്ങളാണ് പറയുന്നത്. ഭഗവാൻ ഉണ്ട്, കൂടാതെ എന്താണ് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡ് ഭൗതികതയും ഒരു സൈഡ് ആത്മീയതയാണ്. മറ്റേത് ലക്ഷ്മി ദേവ് ഐശ്വര്യ ദേവത സംഘാപ്പുറത്തേക്ക് വരും. ഇത് മനുഷ്യ അല്ലെങ്കിൽ ഭൗതിക ലോകമാണ് ശരിക്കും എവിടെ നിൽക്കുന്നത്? ഇപ്പുറത്തെ സൈഡിലുള്ള ദുര്യോധനാദികളിൽ നിൽക്കുന്നത്. ഭൗതികമായിട്ട് ഇവരെല്ലാം ഫിറ്റാണ്, പക്ഷെ എന്താണ് ആത്മീയമായിട്ട് ഇവരെല്ലാം താഴെയാണ്. അപ്പുറത്തെ സൈഡിലോ ആത്മീയമായിട്ട് എല്ലാവരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭക്തിയാണ് വിജയിക്കുന്നത് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൂചനയാണ് ഇതൊക്കെ. പിന്നെ പാണ്ഡവരെ വിജയ ചിഹ്നങ്ങൾ. പാണ്ഡവർ എന്തുകൊണ്ട് വിജയിക്കും എന്ന് നമുക്ക് പല പോയിന്റ്സിൽ നമുക്ക് മനസ്സിലാക്കാന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം, ഭഗവാൻ സ്വയം അവിടെ സന്നിധനാണ്. അപ്പൊ പിന്നെ അവിടെ ഇല്ല, അവിടെ പിന്നെ വിജയം കൺഫേം ആണ്. പരമദേവത പുരുഷന് തേരാളി ജയസ്തു പാണ്ഡുപുത്രാണം യേശം പശ്ച ജനാർദ്ദന. അതാണ് പുരുഷോത്തമനാണ് തേരാളി. ആരെ? അർജുനന്റെ തേരാളിയാണ് ഭഗവാൻ. അവിടെ അതായി
ഋഷികേശനായി കൃഷ്ണൻ ഒരു ശുദ്ധ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. അതൊരു ഭക്തനായി ഋഷികേശൻ എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ എന്നാണ് ഋഷികേശൻ എന്നുള്ള അർത്ഥം. എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഓരോ ഇന്ദ്രിയങ്ങൾ എങ്ങനെ എന്ത് പ്രവർത്തിക്കണമെന്ന് ഭഗവാന്റെ നിശ്ചയം അനുസരിച്ചാണ് നടക്കുന്നത്. അതാണ് പറഞ്ഞത്. അവിടെ ഭക്തൻ എന്ത് ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് ഓരോ ഇന്ദ്രിയങ്ങളും വർക്ക് ചെയ്യും. അടുത്തത് ഭാഗ്യദേവത. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയദേവനെ വേർപിരിയാറില്ല. നമുക്കറിയാം പത്നി ബന്ധം അല്ലെ, അതൊരിക്കലും അങ്ങനെ ആയിരിക്കും, അത് വേർപിരിയില്ല. അപ്പൊ ഭഗവാനായിട്ടുള്ള ബന്ധം വേർപിരിയാൻ ഐശ്വര്യദേവതയ്ക്ക് കഴിയില്ല. അപ്പൊ ഐശ്വര്യദേവത എവിടെയുണ്ടോ അവിടെ വിജയം ഉറപ്പാണ്. പിന്നെ ഏതാണ് വേദി, ആ സ്ഥലം, യുദ്ധം നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് കുരുക്ഷേത്രം, അല്ലെങ്കിൽ അതൊരു പുണ്യസ്ഥലമാണ്. യുദ്ധത്തിൽ വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം. കാരണം നല്ല സ്ഥലങ്ങള് അവിടെ അങ്ങനത്തെ രീതി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അധർമ്മം അവിടെ ഉണ്ടാവില്ല. അതാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത പറയുന്നത്. ആ വേദി കുരുക്ഷേത്രം പുണ്യസ്ഥലമാണ്. അർജുനന്റെ കൊടിക്കൂർമയിലുള്ള ദ്രൂപം ഹനുമാൻ രാവണ യുദ്ധത്തിൽ സഹായിച്ചു. രാമൻ വിജയായി. കാരണം അതേപോലെ തന്നെ രാവണ യുദ്ധത്തിൽ ഹനുമാൻ ഉണ്ടായിരുന്നു അല്ലെ. ഹനുമാന്റെ യുദ്ധം ഉണ്ടായപ്പോ അവിടെ വിജയം ഉണ്ടായിരുന്നു. അപ്പൊ കൊടിക്കൂറയിലുള്ള ചിഹ്നം എന്ന് പറഞ്ഞത് ഹനുമാന്റെ ആയിരുന്നു. അപ്പൊ ഹനുമാൻ ഉള്ളയിടത്ത് അവിടെ വിജയമേ ഉണ്ടാവുള്ളൂ. അടുത്ത പോയിന്റ്. പിന്നെ വിഷ്ണുവിന്റെ ചിഹ്നം, ശംഖു വിഷ്ണുവിന്റെ ചിഹ്നമാണ്. ശംഖ് എന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ ചിഹ്നം തന്നെയാണ്. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരെയും പാണ്ഡവരുടെയും ശംഖുകളാണ്. അപ്പൊ സത്യത്തിൽ പറഞ്ഞ ഭീഷ്മരായാലും എന്താണ് ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്, ഉള്ളിന്റെ ഉള്ളിൽ പാണ്ഡവർ ജയിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പാണ്ഡവരെ മുന്നിലാണ് ധർമ്മമുള്ളതെന്ന് ഭീഷ്മർക്കറിയാം. പക്ഷെ എന്താണ് ഭീഷ്മരെ ശബ്ദം അല്ലെ, അപ്പൊ കുരുക്ഷേത്രത്തെ മുഴുവനും സൈന്യത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ആ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നത്. പിന്നെ ദിവ്യ ശംഖുകൾ, പിന്നെ അതിന് ദുര്യോധനെ സമാധാനിക്കാൻ വേണ്ടിയാണ് ഭീഷ്മരെ ശംഖ് ഊതുന്നത് എന്നത്. അർജുനന് നൽകിയ അഗ്നിദേവന്റെ രഥം എന്ന് പറയുമ്പോൾ ഏത് സ്ഥലത്തേക്കും ഏത് ദിക്കുകളിലേക്കും ഏത് ദിക്കും കീഴടക്കാൻ പര്യാപ്തമാണ് അർജുനന് അഗ്നിദേവൻ കൊടുത്തിട്ടുള്ള ആ രഥം. പിന്നെ അടുത്തത് ഈ അർജുനൻ കൃഷ്ണൻ ഇത് ശംഖ് ഊതിയപ്പ അവിടെ നടന്ന സംഭവം പറയുന്നതാണ്. പാണ്ഡവ സൈന്യം ശംഖ് ഊതിയപ്പോൾ കൗരവരുടെ ഹൃദയം പിളർന്നു. കാരണം ആ ശബ്ദം കേട്ടപ്പോ തന്നെ ഇവർക്ക് പേടിയായി എന്നാ പറയുന്നത്. അതിന് ഹൃദയം പിളർന്നു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖ് ഊതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഭീഷ്മർ ഊതിയപ്പോള് പാണ്ഡവ സൈന്യത്തിലുള്ള ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. കൃഷ്ണ ഭഗവാൻ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മൾക്ക് അതിലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലോ നമുക്ക് മറ്റുള്ള ശക്തികൾ നമുക്ക് ബാധിക്കില്ല അല്ലെ. അപ്പൊ അവിടെ എന്താണ് ഭഗവാൻ ഉണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം ആർക്കുണ്ട്, പാണ്ഡവർക്കുണ്ട്, പാണ്ഡവ സൈന്യത്തിനുണ്ട്. അത് കാരണം കൊണ്ട് ഈ ഭീഷ്മര് ശംഖ് ഊതിയപ്പോ അവർക്ക് ഒരു വിഷമം തോന്നിയില്ല. പക്ഷെ തിരിച്ചു ഊതിയപ്പോൾ എന്താണ്, ഇവർക്കറിയാം, ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയാം ധർമ്മത്തിന്റെ എതിരാണ് നിൽക്കുന്നത്. ഭഗവാൻ സാക്ഷാൽ അവിടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് മരണത്തിനുള്ള സാധ്യത കൂടുന്നു. അപ്പൊ അവർക്ക് വിഷമങ്ങള് ഉണ്ടായി. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് എന്താ വിജയത്തിന് പാണ്ഡവ സൈന്യം എന്തുകൊണ്ട് വിജയിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം പാണ്ഡവർ തന്നെ വിജയിച്ചിരിക്കും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം.
15ാമത്തെ പാഞ്ചജന്യം ഋഷികേശം ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദംതു മഹാശങ്കോ ഭീമാ കർമ്മ വൃഗോധര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശങ്കൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുമുഴുക്കി. അപ്പൊ എന്താണ്, ഓരോരുത്തരെ ശംഖിന്റെ പേരുകളാണ് പറയുന്നത്. ഭഗവാന്റെ ശംഖിന്റെ പേരാണ് ഋഷികേശൻ. കൃഷ്ണൻ ഋഷികേശൻ എന്ന് പറയുന്നു. അത് നമ്മൾ പറഞ്ഞാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാ ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പൊ ശംഖിനെ പറ്റി ആദ്യം പറയും. ഒന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേര് ശംഖ്. ഒന്ന് പാഞ്ചജന്യം, കൃഷ്ണ ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. അർജുനന്റെ ദേവദത്തം. പിന്നെ ഭോജനപ്രിയന ഭീമന്റെ ശംഖിന്റെ പേരാണ് പൗണ്ഡ്രം, അവര് ശംഖൂതി എന്നാ പറയുന്നത്. പിന്നെ നമ്മളിപ്പോ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ ഭഗവാനെ ഋഷികേശൻ എന്ന് പറയുന്നു. ഋഷികേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ്. അതാണ് നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉടമയ്ക്ക്. നമ്മൾ എന്താണ്, നമ്മൾ ജോലിക്ക് പോകുമ്പോൾ എന്താണ് ചെയ്യുന്നത്, നമ്മളെ എഫേർട്സ് എന്തിനാ എടുക്കണം, ആ ഉടമയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലെ. ഏത് കമ്പനി എന്താണെന്ന് ചിന്തിച്ചോ അല്ലെ, ആ ഉടമയ്ക്ക് വേണ്ടി. ഏതെങ്കിലും ഒരാളുണ്ടാവും അതിന് മുന്നില്, ആ വ്യക്തിക്കാണ് ചെയ്യുന്നത് അല്ലെ. കാരണം ആ വ്യക്തി സന്തോഷിച്ചാലോ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്നത് എന്താണ്, നമുക്ക് ഫൈനാൻഷ്യൽ ആയിട്ട് എന്തെങ്കിലും കിട്ടാനായിരിക്കും അല്ലെ. അപ്പൊ ആ വ്യക്തിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ നമുക്ക് അതിന്റെ ഗുണം നമുക്ക് ലഭിക്കുള്ളൂ. ഇവിടെ ഇതേപോലെ തന്നെ ഈ ഇന്ദ്രിയങ്ങൾ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാൻ അതിനാണ് നാഥൻ. അതാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. അതിൽ ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ എത്രേ, അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങൾ തന്നെ. അപ്പൊ എന്താണ്, നമ്മൾ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ അംശം തന്നെ. നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിച്ചാൽ മതി. ആദ്യം പറഞ്ഞല്ലോ, ഒരു ശ്ലോകം തന്നെ നമ്മുടെ മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ ഈശവാസോപനിഷത്തിലെ അധ്യാന ശ്ലോകം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. അതായത് പൂർണ്ണത്തിൽ നിന്നാണ് വരുന്നത്, ആ ഭഗവാനിൽ നിന്നാണ് എല്ലാ അംശങ്ങളും ഉണ്ടാവുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞത് ഭഗവാനെ സന്തോഷിപ്പിക്കലാണ്. അത് നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് ആ കണക്ഷൻ നമുക്ക് എന്ന് കണക്ട് ആവുമ്പോൾ നമുക്ക് പരിപൂർണതയിൽ എത്തി. അവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ പ്രേമ ഭക്തിയിലേക്ക് കടക്കുന്നത്. അവിടെ നിന്നാണ് ലാസ്റ്റ് സെക്ഷൻ ആണ് പ്രേമഭക്തി. അതേവരെ നമ്മൾ പ്രേമഭക്തിയിലൊന്നും നമ്മൾ എത്തുന്നില്ല. ശാന്തരസം നമ്മൾ സാധാരണ രീതിയിൽ പ്രത്യേകിച്ച് നമ്മൾ എന്താണ് ഭഗവാനെ ആദരിക്കുകയാണ് ചെയ്യണത് അല്ലെ. ആദരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്, എല്ലാ ആദരം. അങ്ങനെയാണ് ഓരോ പാട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ചെയ്യേണ്ടതും അത് തന്നെയാണ്. അല്ലാണ്ട് ഉണ്ടാവാം വളരെ, നമ്മൾ പറയുമ്പോൾ ഞാൻ ജനറൽ ആയിട്ടാണ് പറയുന്നത്. പലരും പല രീതിയിലുള്ള ഭക്തന്മാരായിരിക്കും. ചിലർക്ക് നല്ല പവർ ഉള്ളവരുണ്ടാവും. കാരണം ഇത് ഒരു ജന്മം കൊണ്ടൊന്നല്ല നമുക്ക് കിട്ടുന്നത്, പല ജന്മം കൊണ്ടായിരിക്കും പല രീതിയിൽ. ഇപ്പൊ അതിന് ജനറൽ ആയിട്ട് പറയണം. ഇപ്പൊ ചിലർ പറഞ്ഞേക്കാം, കാരണം അവൻ ഭയങ്കര ഭക്തനായിരുന്നു, അവര് ഭയങ്കര ഭക്തരായിരുന്നു, അവർക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. ചില വ്യക്തി ഞാനൊന്നും ചെയ്യണില്ല, എനിക്കൊക്കെ എന്താ അങ്ങനെ ചിന്തിക്കും. ഇത് രണ്ടും രണ്ടാണ്. ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കർമ്മബലങ്ങള് നമ്മൾ ചിന്തിക്കണം. അത് വരുന്നുണ്ട്, ആ ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇതൊക്കെ കർമ്മങ്ങളാണ്. ഇത് ചെയ്ത് അതിന്റെ ബലം ഇപ്പൊ ചെയ്യണതിന്റെ ബലം ഇന്ന് കിട്ടണമെന്നില്ല. പിന്നെ ഈ ജീവിതം പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോൺ സ്റ്റോപ്പ് ട്രെയിൻ പോലെയാണ്. നമ്മുടെ ഒരു സ്റ്റേഷൻ അവിടെ കാണുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പിറകിലും പിന്നിലും മുന്നിലും പിറകിലൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഋഷികേശൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളുടെ നാഥൻ, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, അതാണ് ലക്ഷ്യം. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാനെ സന്തോഷിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും എന്നാ പറയുന്നത്. ഓക്കെ, ഈ ഒരു 3 ശ്ലോകം കഴിച്ചിട്ട് നമുക്ക് നിർത്താം. അനന്തവിജയം രാജ കുന്തിപുത്ര യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷ്മണി പുഷ്പഗൗ കാശ്യശ്ച പരമേശശ്ച ശിഖണ്ഡിശ്ച മഹാരഥ ദൃഷ്ടിദ്യുമ്നോമുരേടാശ്ച സാത്വികശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവി സൗഭദ്രശ്ച മഹാബാഹോ സംഗന്ധം തു പൃഥക് പൃഥക്. പിന്നെ വീണ്ടും യുദ്ധത്തിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശങ്കുതി. അപ്പൊ കുന്തിപുത്രനായ യുധിഷ്ഠിരന്റെ സംഖ്യന്റെ പേരാണ് അനന്തവിജയം. നകുല സഹദേവന്മാർ സുഘോഷ മണി പുഷ്പകങ്ങൾ. അത് നകുലിന്റെ സഹദേവന്റെയും സംഖ്യന്റെ പേരാണ് സുഘോഷ്മണിയും പുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശി രാജാവ് മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടിദുമ്നം വിരാടൻ തോലുപിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദിപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രപുത്രം എന്നിവരും ശംഖനാഥം മുഴക്കി. അപ്പൊ 2 സൈഡിൽ നിന്നും ശംഖനാഥം സ്റ്റാർട്ടായി. കാരണം യുദ്ധം തുടങ്ങാണ് എന്നാണ് പറയുന്നത്. പാണ്ഡുപുത്രന്മാരിൽ
പാണ്ഡുപുത്രന്മാര് വഞ്ചിച്ച് തന്റെ മക്കളെ സിംഹാസനത്തിൽ വാഴിക്കാൻ ഈ ദുരുപവിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. അപ്പൊ ഇത് ധൃതരാഷ്ട്രരോട് ഇതൊക്കെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ചെയ്യുന്നത് തെറ്റാണെന്നും ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ ആര് വഴങ്ങില്ല. കാരണം എന്താണ്? കാരണം അത്രയും നമ്മൾ അന്ധത ബാധിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ആത്മീയമായിട്ട് ഒരു ബന്ധമില്ല, ഭൗതികമായിട്ട് മാത്രം ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, പിന്നോട്ടോ ശ്ലോകങ്ങളൊക്കെ കാണാം. കാരണം അങ്ങനെ നമ്മൾ ജീവിതം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും താഴ്ത്തിക്കാനാണ് പോകാനുള്ള സാധ്യത. അതിനെപ്പോഴും സ്വല്പം അഭ്യസ്ത്രായതോ മഹത്തോ ഭയാ, നമ്മൾ കുറച്ചെങ്കിലും ചെയ്യാം. അതിന് നമ്മൾ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കഥ നമുക്കറിയാം അല്ലേ? കാരണം ഹനുമാൻ സ്വാമി വലിയ വലിയ പാറകളാണ് കൊണ്ട് ചെന്ന് ഇടുന്നത്. പക്ഷെ എന്താണ്, ചെറിയൊരു ജീവി എന്താ ചെയ്യണത്? ചെറിയ ഇതായതുകൊണ്ട് പിന്നെ അവര് തമ്മിൽ മത്സരം, അത് വലിയൊരു കഥ ഉണ്ട് അതിന്റെ പിറകില്. അപ്പൊ എന്താണ്, ആ ചെറുത് അതാണ് ശരിക്കും ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. എത്ര ചെറുതാണെങ്കിലും നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വിജയിച്ചിരിക്കും, ഭഗവാനിലെത്തിരിക്കും. നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പം നമുക്ക് ഉണ്ടായിരിക്കും എന്നുള്ള പല കഥകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതൊന്നും അറിയാതെ എല്ലാതും നമുക്ക് ഞാനാണ് എല്ലാതും ചെയ്യുന്നത്, ഞാൻ ചിന്തിക്കുന്നത് നടക്കണം എന്ന രീതിക്കുമ്പോഴാണ് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് നമ്മൾ വീണ്ടും താഴ്ത്തിക്കാണ് പോകണമെന്നാ പറയുന്നത്, മുകളിലേക്ക് നമുക്ക് വരാൻ സാധിക്കില്ല. അതിനാണ് എളുപ്പം വഴി പറഞ്ഞു തരുന്നത്. ലാസ്റ്റ് നമ്മളുടെ ഹരേ കൃഷ്ണ മുഹമ്മദ് അല്ലെങ്കിൽ ഭഗവാന്റെ നാമം നമ്മൾ ജപിച്ചിരിക്കണം. അത് നമ്മൾ പറഞ്ഞു, ഹരേ കൃഷ്ണ ഹരേ. അത് നമ്മള് അതെന്ന് പറഞ്ഞു നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആചാര്യന്മാരെ അത്ര ജീവിതത്തിലെ പല കാര്യങ്ങളും. ഇപ്പൊ നമുക്കൊരു മൊബൈൽ നമ്മളെ സംബന്ധിച്ച് വളരെ സിമ്പിൾ ഉള്ള ഒരു കാര്യമാണ്. ഒരു ചിലപ്പോൾ 4000-5000 റുപ്യ കിട്ടിയാൽ മതി, നമ്മൾക്ക് അത് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഇതിന്റെ ഉള്ളിലെ ടെക്നോളജി, ഇത്രയുള്ള എത്ര സയന്റിസ്റ്റ് അവർ ജീവിതം മുഴുവൻ അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടിയത് അല്ലെ? അതേപോലെ തന്നെയാണ് നമ്മളെല്ലാ ഗ്രന്ഥങ്ങളും, അതുപോലെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അത് വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേട്ടില്ലെങ്കിൽ അതാണ് സഞ്ജയൻ ഇൻഡയറക്റ്റ് ആയിട്ട് ധൃതരാഷ്ട്രരോട് പറഞ്ഞത്, ഇത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് വെച്ച് നിർത്താം. നമുക്ക് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. പ്രഭുജി, ഗുഡാകം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗുഡാകം ഏതാ? നിദ്ര. നിദ്ര. ഓക്കെ. നിദ്രയെ ജയിച്ചവൻ. ഓക്കെ. ഹലോ അത് ഈ ചോദ്യങ്ങൾക്ക് എപ്പോഴും ഉത്തരം പറയാ? ലാസ്റ്റ് കഴിയുമ്പോൾ നമുക്കൊരു 10 മിനിറ്റ് അതിന് ഇരിക്കാം. ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾ ഇപ്പൊ പറയുമ്പോ തന്നെ ഏകദേശം നോട്ട് ചെയ്ത് പോവാം. അത് കഴിഞ്ഞിട്ട് ഒരു ചാപ്റ്റർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കും. അപ്പൊ നിങ്ങൾ എഴുതിയിട്ടുള്ള പോയിന്റ്സുകൾ പറയാം. അപ്പൊ ഡിസ്കഷൻ പോലെ ആവുമല്ലോ. അപ്പൊ ചെറിയ വ്യത്യാസങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് ഫൈനൽ ചെയ്യാം. ഇതാണ് ആൻസർ. ഇപ്പൊ കൂടെ മാതാജി പറഞ്ഞ പോലെ അതിൽ ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്, മനസ്സിലായി? എന്താണ് പാണ്ഡവര് വിജയത്തിന്റെ ലക്ഷ്യം, ചിഹ്നങ്ങൾ എന്താണ്, അത് പറയും. ഇപ്പൊ ചില 2 പോയിന്റ് വരും. അപ്പൊ നമുക്ക് ഫൈനലൈസ് ചെയ്യാം. ഇന്ന് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടായിരുന്നില്ല. ഇന്നലൊക്കെ ക്വസ്റ്റ്യൻ തന്നെ ഇന്നും അതേ ചാപ്റ്റർ തന്നെ അല്ലേ, അതുകൊണ്ടാണ് വേറെ ഇടാഞ്ഞ്. എല്ലാവരും എഴുതിയെടുക്കാം. ഈ പ്രാവശ്യം നമ്മള് പ്രഭുജി എന്നും ആൻസർ പറയത്തില്ല, നമ്മൾ തന്നെ ആൻസർ റെഡിയാക്കി വെക്കണം കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങളിപ്പോ 2ാം ക്ലാസ്സിലായ, 1ൽ നിന്ന് 2ാം ക്ലാസ്സിലായപ്പോ നമ്മൾ തന്നെ എല്ലാം ഉത്തരങ്ങളും കണ്ടുപിടിക്കണം. ഇപ്പൊ പ്രഭുജി ഇത്രയും വിശ്വസിച്ചിട്ടാണ് പറഞ്ഞു തരണത്. ചിലത് അതിലില്ലാത്തതുണ്ട്. അത് പറയാൻ ലാസ്റ്റ് എല്ലാം പറഞ്ഞ മാത്രം ആ സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഉള്ളതെല്ലാം നോട്ട് ചെയ്യാം. ചില കാര്യങ്ങൾ ചിലപ്പോൾ ഇല്ലാത്ത എന്തെങ്കിലും മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥം, അത് അങ്ങനത്തെ വല്ല പോയിന്റ്സുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്യാം. ഓക്കെ. ഞാൻ പറഞ്ഞു ഒരു സെക്കൻഡ്. അതായത് നമുക്ക് അറിയാവുന്നതൊക്കെ നമ്മൾ എഴുതി വെക്കാം. അറിയാത്തത് നമുക്ക് അന്ന് സംസാരിക്കുമ്പോ അത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് ക്ലിയർ ചെയ്യും. ഓക്കെ. എല്ലാവരും എഴുതണം. പിന്നെ എല്ലാവരും ബുക്ക് വാങ്ങിക്കണം. നമ്മളിപ്പോ എന്തായാലും 2nd ലെവലിലായി. അപ്പൊ നമ്മൾ എന്തായാലും ഈ ബുക്ക് എന്തായാലും വാങ്ങിച്ചിരിക്കണം. ഭഗവത യഥാരും 300, 300, 400, 500 കിട്ടാം. അത് നമ്മളെ ഗ്രൂപ്പിൽ നമ്പർ ഇട്ടിട്ടില്ലേ മാതാജി? ആ നമ്പറിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. എങ്ങനെയാണെങ്കിലും ബുക്ക് വാങ്ങിക്കാൻ ശ്രമിക്കാം. ബുക്ക് നമ്മൾ വായിക്കണം.
നമ്മളിപ്പോ ക്ലാസ് എടുത്ത് പോയാലും നമ്മൾ വായിച്ചുകൊണ്ടിരുന്നാലോ നമ്മൾ അതിന് ക്വസ്റ്റ്യൻ ആൻസർ ഇടാൻ കാരണം അതാണ്. ക്വസ്റ്റ്യൻ ഇടുമ്പോൾ അത് നോക്കും നമ്മള്, അപ്പൊ നമുക്ക് അത് ആൻസർ ചെയ്യും, പിന്നെ ഡിസ്കസ് ചെയ്യും. അപ്പൊ നമ്മളൊരു ഏകദേശം ഒരു രൂപം കിട്ടും നമുക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുദേവ്, നമുക്ക് ശ്ലോകം പഠിക്കണമായിരുന്നു. ഓക്കെ. അതിനൊരു ഗ്രൂപ്പ് ഷെയർ ചെയ്യുന്നുണ്ട് മാതാജി. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇന്ന് നോക്കിയിടാം.